Hi friends, this video is about agriculture stored product pest MCQs. First question, insect can survive at higher temperature and low humidity is? Options are red floor beetle, rhizopatha, sitophilus, capra beetle. And the answer is capra beetle. Scientific name is Trogoderma granarium. Scientific name okay, padichu vekkuka to ellathinteyum. Next question nokkam. The infestation of which insect start from the field? The options are rice weevil, pulse beetle, sitotroga, capra beetle. And the answer is sitotroga. And the full name and scientific name is sitotroga cerealella. Anchymois grain moth ana sitotroga cerealella. Next question, which of the following is an internal feeder? Options are sweet potato weevil, rice moth, capra beetle, red floor beetle. The answer is sweet potato weevil. Scientific name is Silas formicarius. Others are external feeders. Next question nokka. Which of the following is not an internal feeder? Options are potato tuber moth, lesser grain borer, pulse beetle, Indian meal moth. And the answer is Indian meal moth. Scientific name is Plodia interpunctella. Others are internal feeders. Next question. Which of the following is an external feeder? Options are almond moth, arachnid beetle, cigarette beetle and tamarind beetle. And the answer is almond moth. Scientific name is Ephistia cotella. Others are internal feeders. Next question nokka. Which of the following is not an external feeder? Options are fig moth, tribolium, corsaira, stagobium. Answer is Stagobium penicillium. Drugstore beetle ne aanu Stagobium penicillium nu parayunnathu. Baaki ella options um external feeders aanu. Next question nokkam. Which of the following is a primary storage pest? Options are Oryzophilus, Tribolium, Grain Mite, Sitophilus. And the answer is Sitophilus oryzae. Rice weevil ana Sitophilus oryzae. Baki ella options um secondary storage pest ana. Next question nokkam. Which of the following is not a primary pest? Options are Rhizopatha, Brochids, Flat Grain Beetle, Sitophilus. And the answer is Flat Grain Beetle, Cryptolestes minutus. Other options are primary storage pest. Next question. Which of the following is a secondary pest? Options are Sitophilus, Rhizopatha, Brochids, Tribolium. And the answer is Tribolium. Other options are primary storage pest. Next question nokkam. Which of the following is not a secondary pest? Options are Lipocillus, Acarus cirro, Cryptolestes minutus, Rhizopatha. And the answer is
Rhizopoda. Others are secondary pest and Rhizopoda is a primary storage pest. Next question nokkam. The majority of storage insects belong to the order. Storage insects le majority ഏത് ഓർഡറിലാണെന്ന് ഓപ്ഷൻസ് ആർ ഹെമിപ്റ്റീറ ഹൈമനോപ്റ്റീറ ഓർത്തോപ്റ്റീറ ആൻഡ് കോളിയോപ്റ്റീറ ആൻഡ് ദ ആൻസർ ഈസ് കോളിയോപ്റ്റീറ ഈ മോത്ത് മോത്ത് ഒക്കെ ഇല്ലേ ആങ്കുമോയിസ് ഗ്രെയിൻ മോത്ത് ആൽമണ്ട് മോത്ത് ഇന്ത്യൻ മീൽ മോത്ത് റൈസ് മോത്ത് പൊട്ടറ്റോ ട്യൂബർ മോത്ത് അതൊക്കെ ലെപ്പിഡോപ്റ്റീറ ഫാമിലിയിലാണ് ബാക്കി എല്ലാ വീവിൾസും ബീറ്റിൽസും ഒക്കെ തന്നെ കോളിയോപ്റ്റീറൻ ഫാമിലിയിലാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദ ആവറേജ് ലോസ് ഡ്യൂ ടു സ്റ്റോർഡ് ഗ്രെയിൻ പെസ്റ്റീസ് എബൌട്ട് ഓപ്ഷൻസ് ആർ 5-10%, 10-15%, 20-25%, 23-28% ആൻഡ് ദ ആൻസർ ഈസ് 10-15%. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ദ മിനിമം ടെമ്പറേച്ചർ അറ്റ് വിച്ച് ദ സ്റ്റോറേജ് പെസ്റ്റ് ആർ ഏബിൾ ടു ഡെവലപ്പ് ആൻഡ് മൾട്ടിപ്ലൈ ഈസ് ബിറ്റ്വീൻ ഓപ്ഷൻസ് ആർ 20.5-12.3 ഡിഗ്രി സെൽഷ്യസ് 15.5-18.3 ഡിഗ്രി സെൽഷ്യസ് 20-22 ഡിഗ്രി സെൽഷ്യസ് 5-10 ഡിഗ്രി സെൽഷ്യസ് ആൻഡ് ദ ആൻസർ ഈസ് 15.5-18.3 ഡിഗ്രി സെൽഷ്യസ് ആ ഒരു ടെമ്പറേച്ചറിലാണ് സ്റ്റോറേജ് വെസ്റ്റ് കൂടുതലായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം ദ ഒപ്റ്റിമം ടെമ്പറേച്ചർ ഫോർ മോസ്റ്റ് ഓഫ് ദ സ്റ്റോറേജ് ബെസ്റ്റ് ലൈസ് ബിറ്റ്വീൻ 10-20 ഡിഗ്രി സെൽഷ്യസ് 12-14 ഡിഗ്രി സെൽഷ്യസ് 8-10 ഡിഗ്രി സെൽഷ്യസ് 28-32 ഡിഗ്രി സെൽഷ്യസ് ആൻഡ് ദ ആൻസർ ഈസ് 28-32 ഡിഗ്രി സെൽഷ്യസ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വിച്ച് മോയിസ്ചർ പെർസെൻറ്റേജ് ഈസ് കൺസിഡേർഡ് സേഫ് ഫോർ സ്റ്റോറേജ് ഓപ്ഷൻസ് ആർ ഗ്രേറ്റർ ദാൻ 14%, ഗ്രേറ്റർ ദാൻ 10%, ലെസ് ദാൻ 10%, ഗ്രേറ്റർ ദാൻ 20%. And the answer is less than 10%. ഇനി നമുക്ക് സ്റ്റോറേജ് പ്രോഡക്റ്റ് പെസ്റ്റിൽ വരുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് നോക്കാം. ഫസ്റ്റ് വൺ, മോസ്റ്റ് ഐഡൻറ്റിഫൈഡ് സ്ട്രക്ചർ ഓഫ് റൈസ് വീവിൾ ഈസ് പ്രസൻസ് ഓഫ് റോസ്ട്രം. അപ്പം റോസ്ട്രത്തിൻ്റെ പ്രസൻസ് ഉള്ളത് റൈസ് വീവിളിലാണ്. സിറ്റോഫിലസ് ഒറൈസയാണ് റൈസ് വീവിളിൻ്റെ സയൻറ്റിഫിക് നെയിം. ദെൻ നെക്സ്റ്റ് പോയിൻറ്റ്, സിറ്റോഫിലസ് ഗ്രനേറിയം കുഡ് നോട്ട് ഫ്ലൈ, അതർ സ്പീഷീസ് ഓഫ് ജീനസ് സിറ്റോഫിലസ് ആർ സ്ട്രോങ് ഫ്ലയേഴ്സ്. സിറ്റോഫിലസ് ജീനസിൽ വരുന്നതാണ് സിറ്റോഫിലസ് ഗ്രനേറിയം, സിറ്റോഫിലസ് ഒറൈസേ, സിറ്റോഫിലസ് സിയാമേസ് ഒക്കെ തന്നെ. അതിനകത്ത് സിറ്റോഫിലസ് ഗ്രനേറിയം എന്ന് പറയുന്നത് പറക്കില്ല, ബാക്കി എല്ലാ സ്പീഷീസും സ്ട്രോങ് ഫ്ലയേഴ്സ് ആണ്. ഓക്കെ, നെക്സ്റ്റ് പോയിൻറ്റ് നോക്കാം. ക്യാനിബാലിസം ഈസ് വെരി കോമൺ ഇൻ റെഡ് ഫ്ലോർ ബീറ്റിൽ. റെഡ് ഫ്ലോർ ബീറ്റിൽ വെരി കോമൺ ആയിട്ട് കാണുന്നതാണ് ക്യാനിബാലിസം എന്ന് പറഞ്ഞൊരു ഫിനോമിനൻ. റെഡ് ഫ്ലോർ ബീറ്റിൻ്റെ സയൻറ്റിഫിക് നെയിം ട്രിബോളിയം കാസ്റ്റേനിയം എന്നാണ്. ക്യാനിബാലിസം എന്ന് വെച്ചാൽ എന്താ, ഫുഡിന് വേണ്ടിയിട്ട് സെയിം സ്പീഷീസിലുള്ളവയെ തന്നെ ആഹാരമാക്കുന്നു. ആ ഒരു ഫിനോമിനാണ് ക്യാനിബാലിസം എന്ന് പറഞ്ഞാൽ. അത് കോമൺ ആയിട്ടുള്ളത് റെഡ് ഫ്ലോർ ബീറ്റിലാണ്. നെക്സ്റ്റ് പോയിൻ്റ്, ഇൻ പൾസ് ബീറ്റിൽ ആൻറ്റിനെ ആർ സെറേറ്റിൻ ഫീമെയിൽ ബട്ട് പെക്റ്റിനേറ്റിൻ മെയിൽ. അപ്പം ആൻറ്റിന് ഡിഫറെൻ്റ് ടൈപ്സ് ഉണ്ട്, സെറേറ്റ് പെക്റ്റിനേറ്റ് അങ്ങനെ പല ടൈപ്സ് ഉണ്ട് ആൻറ്റിന്. അപ്പം പൾസ് ബീറ്റിൽ, പൾസ് ബീറ്റിലിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറഞ്ഞാൽ കലോസോബ്രൂക്കസ് ചൈനൻസിസ് എന്നാണ് പൾസ് ബീറ്റിലിൻ്റെ സയൻറ്റിഫിക് നെയിം, കലോസോബ്രൂക്കസ് ചൈനൻസിസ്. ആ ഒരു പൾസ് ബീറ്റിൽ അതിൻ്റെ ഫീമെയിലെ ആൻറ്റിന സെറേറ്റ് ടൈപ്പും മെയിലിലെ ആൻറ്റിന പെക്റ്റിനേറ്റ് ടൈപ്പും ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് പോയിൻ്റ് നോക്കാം. ഇൻ റൈസ് വീവിൾ ഗ്രബ് ഈസ് മോസ്റ്റ് ഇൻഷൂറസ് സ്റ്റേജ് ഓഫ് ഡാമേജ്. നമ്മൾ റൈസ് വീവിളിനെ പറ്റി പറഞ്ഞില്ലേ. റൈസ് വീവിളിൻ്റെ സയൻറ്റിഫിക് നെയിം എന്താണ്? സിറ്റോഫിലസ് ഒറൈസേ. ഈ റൈസ് വീവിളിൻ്റെ ഗ്രബ് സ്റ്റേജ് ഉണ്ടല്ലോ, അപ്പം സ്റ്റേജ് പലതരത്തിലുണ്ട്, ഗ്രബ് സ്റ്റേജ്, അഡൾട്ട് അങ്ങനെയൊക്കെ. ഈ ഗ്രബ് സ്റ്റേജാണ് റൈസ് വീവിളിൽ മോസ്റ്റ് ഇൻഷൂറസ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ. കേട്ടോ, ഇനി അടുത്തതെന്ന് വെച്ചാൽ സിറ്റോഫിലസ് സിയാമേസ് മേക്സ് ഡാമേജ് അറ്റ് മിൽക്കി സ്റ്റേജ്. സിറ്റോഫിലസ് സിയാമേസ് ഗ്രെയിൻസിനൊക്കെ മിൽക്കി സ്റ്റേജിലാണ് ഡാമേജ് ഉണ്ടാക്കുന്നത്. നെക്സ്റ്റ് പോയിൻ്റ്, ദ ഹെവി ഇൻഫെസ്റ്റേഷൻ ഓഫ് റൈസ് മോത്ത് ഈസ് റെക്കഗ്നൈസ്ഡ് ബൈ വെബ്ബിംഗ്. റൈസ് മോത്തിൻ്റെ സയൻറ്റിഫിക് നെയിം അറിയാമല്ലോ, കോസൈറ സെഫാലോണിക്ക എന്നാണ് റൈസ് മോത്തിൻ്റെ സയൻറ്റിഫിക് നെയിം. റൈസ് മോത്തിൻ്റെ ഹെവി ഇൻഫെസ്റ്റേഷൻ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ അരിയിലൊക്കെ ഇങ്ങനെ
കൂട്ട് ആരെയും ഇങ്ങനെ വെബായിട്ടിരിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ, ആ ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് റൈസ് മോത്തിൻ്റെ ഇൻഫെസ്റ്റേഷൻ ഹെവി ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ട് പോയിൻ്റ് കൂടി ഞാൻ പറയാമേ. ഫാക്ടേഴ്സ് ഗവേണിങ് സ്റ്റോർഡ് ഗ്രെയിൻ ഇൻഫെസ്റ്റേഷൻ, അത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. രണ്ട് പോയിൻ്റ് പറയാം. ടെമ്പറേച്ചറും മോയ്സ്റ്ററും കൂടാതെ ഓക്സിജനും ഒരു ഇമ്പോർട്ടൻ്റ് ഫിസിക്കൽ ഫാക്ടറാണ്. അപ്പം ഓക്സിജനെ പറ്റി പറയുവാണെങ്കിൽ, ഇൻസെക്ട്സ് റിക്വയർഡ് മോർ ഓക്സിജൻ ആസ് കമ്പയർ ടു ഗ്രെയിൻ റെസ്പിറേഷൻ. കാപ്ര ബീറ്റിൽ അറ്റ് എക്സ് സ്റ്റേജ് ഈസ് ഹൈലി സസെപ്റ്റബിൾ ടു ഓക്സിജൻ കോൺസെൻട്രേഷൻ. അപ്പം വിച്ച് സ്റ്റോറേജ് ബെസ്റ്റ് അറ്റ് എക്സ് സ്റ്റേജ് ഈസ് ഹൈലി സസെപ്റ്റബിൾ ടു ഓക്സിജൻ കോൺസെൻട്രേഷൻ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അത് കാപ്ര ബീറ്റിലാണ്. പിന്നെ ഞാൻ MCQsൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതും കാപ്ര ബീറ്റിലിനെ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അതും നോക്കി വെക്കണം. ഇൻസെക്ട്സ് മാത്രമല്ല, മൈറ്റ്സ്, റോഡൻസ്, ബേർഡ്സ്, ഫംഗസ് ഒക്കെ തന്നെ സ്റ്റോർഡ് പ്രോഡക്ട്സിന് ഇൻഫെസ്റ്റേഷൻ ഉണ്ടാക്കുന്നവയാണ്. ഫംഗസിൽ തന്നെ ആസ്പഗില്ലസും ഫിസേരിയോ സ്പീഷീസും ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻഫെസ്റ്റേഷൻ ഉണ്ടാക്കുന്നത്. നെക്സ്റ്റ് മാനേജ്മെൻറ്റ് ഓഫ് സ്റ്റോറേജ് പെസ്റ്റ് ആണ്. അതിൽ ഫസ്റ്റ് വൺ സീഡ് ട്രീറ്റ്മെൻ്റ് ആണ്. മാലത്തയോൺ 5% ഡസ്റ്റ് അറ്റ് 250 gram പെർ ക്വിൻ്റൽ ഓഫ് സീഡ്സ് ഓർ 2 ml ഓഫ് ഫെൻവാലറേറ്റ് ഇൻ 500 ml ഓഫ് വാട്ടർ ഫോർ 1 ക്വിൻ്റൽ ഓഫ് സീഡ്സ്. അപ്പം അതിനുപയോഗിക്കുന്ന എന്തൊക്കെയാണെന്ന് ഓർത്തുവെക്കുക. മാലത്തയോൺ 5% ഫെൻവാലറേറ്റ് 2 ml ഇൻ 500 ml ഓഫ് വാട്ടറും. മാലത്തയോൺ 5% ഡസ്റ്റ് 250 gram പെർ ക്വിൻ്റൽ ഓഫ് സീഡ്സാണ്. നെക്സ്റ്റ് സർഫസ് ട്രീറ്റ്മെൻ്റ് ആണ്. സർഫസ് ട്രീറ്റ്മെൻറ്റിൽ ബാഗ്സ് ഡിപ്ഡ് ഇൻഡു 0.0125% ഫെൻവാലറേറ്റ് ഓ സൈപ്പർമെത്രിൻ ഫോർ 10 minutes ആൻഡ് ഡ്രൈയിങ് ദം ഇൻ ഷെയ്ഡ് ഓ സ്പ്രേ 0.05% മാലത്തയോൺ എമൽഷൻ ഓൺ ഫ്ലോർ, വാൾ ആൻഡ് സീലിംഗ്സ്. സർഫസ് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഈ ഗ്രെയിനൊക്കെ സ്റ്റോർ ചെയ്യുന്ന ബാഗ്സൊക്കെ ഫെൻവാലറേറ്റ്, സൈപ്പർമെഥിൻ അതിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് ഡ്രൈ ചെയ്തിട്ട് ആണ് വെക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറ്, വാള്, സീലിംഗ്സൊക്കെ മാലത്തയോൺ 0.05% കൊണ്ട് സ്പ്രേ ചെയ്യുകയൊക്കെ വേണം. ഇങ്ങനെയൊക്കെയാണ് സർഫസ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ദെൻ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്യൂമിഗേഷൻ ആണ്. ഫ്യൂമിഗേറ്റ്സ് ദ സ്റ്റോർഡ് ഗ്രെയിൻസ് വിത്ത് എഥിലീൻ ഡൈക്ലോറിൻ പ്ലസ് കാർബൺ ടെട്രാക്ലോറൈഡ് അറ്റ് 3:1 ratio അറ്റ് 1 liter പെർ 20 quintal ഓഫ് ഗ്രെയിൻസ് ഓർ മീഥൈൽ ബ്രോമൈഡ് അറ്റ് 3.5 kg പെർ 100 m³ ഫോർ 10 to 12 hours ഓർ ഹൈഡ്രജൻ ഫോസ്ഫൈഡ് ഓർ അലൂമിനിയം ഫോസ്ഫൈഡ് 1 tablet പെർ മെട്രിക് ടൺ ഓഫ് ഗ്രെയിൻസ്. അപ്പം ഫ്യൂമിഗേഷനായിട്ട് എഥിലീൻ ഡൈക്ലോറിൻ പ്ലസ് കാർബൺ ടെട്രാക്ലോറൈഡ് 3:1 ratio 1 liter പെർ 20 quintal ഓഫ് ഗ്രെയിൻസ് ആയിട്ട് ഗ്രെയിൻസിനെ ഉപയോഗിക്കും. അതുപോലെ തന്നെ മീഥൈൽ ബ്രോമൈഡ് 3.5 kg പെർ 100 m³ ഫോർ 10 to 12 hours ഓർ ഹൈഡ്രജൻ ഫോസ്ഫൈഡ് അല്ലെങ്കിൽ അമോണിയം അലൂമിനിയം ഫോസ്ഫൈഡിൻ്റെയൊക്കെ 1 tablet പെർ മെട്രിക് ടൺ ഓഫ് ഗ്രെയിൻസിനെ ഉപയോഗിക്കും. അതൊക്കെയാണ് ഫ്യൂമിഗേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്, ഹൈഡ്രജൻ ഫോസ്ഫൈഡ്, അലൂമിനിയം ഫോസ്ഫൈഡൊക്കെ. ഈ സീഡ് ട്രീറ്റ്മെൻറ്റും സർഫസ് ട്രീറ്റ്മെൻറ്റും ഫ്യൂമിഗേഷനും കൂടാതെ ഗ്രെയിൻ സ്റ്റോറേജ് സ്ട്രക്ചേഴ്സും ഉണ്ട് ഇൻസെക്ട് അറ്റാക്കിൽ നിന്നൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി. അത് നമ്മൾ ഇതിന് മുമ്പിലത്തെ ക്ലാസ്സിൽ അതിൻ്റെ MCQ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഗ്രെയിൻ സ്റ്റോറേജ് സ്ട്രക്ചറിൻ്റെ MCQ വീഡിയോ കാണാത്തവർ അതൊന്ന് കാണുക. അപ്പോൾ അത്രയേ ഉള്ളൂ. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.